വെൽക്കം ടു സിവിൽ മെൻറ്റേഴ്സ് ടിപ്സ്. 2023 മാർച്ച് 4 നടക്കുന്ന കാറ്റഗറി നമ്പർ 397/2021 ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിൻ്റെ ഫ്രീ ക്രാഷ് കോഴ്സാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മൊഡ്യൂൾ 4 പാർട്ട് 1 ആണ്. ഒരു ക്വസ്റ്റ്യൻ റിവിഷൻ സീരീസ് ഫോർമാറ്റിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ തന്നെ ടൈപ്സ് ഓഫ് ഫിറ്റിംഗ്സ് ഫോർ ഡിഫറെൻറ്റ് ജോയിൻസ് ആൻഡ് യൂസസ് കാണാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എ പൈപ്പ് ജോയിൻ വിച്ച് ഈസ് മോസ്റ്റ്ലി യൂസ്ഡ് ഫോർ കാസ്റ്റ് അയൺ പൈപ്സ്. ഓപ്ഷൻസ്: expansion joint, socket and spigot joint, flanged joint, AC pipe joint. അപ്പോൾ ഇതിൻ്റെ ആൻസർ സോക്കറ്റ് ആൻഡ് സ്പൈഗോട്ട് ജോയിൻ്റ് ആണ്. ഈ സോക്കറ്റ് ആൻഡ് സ്പൈഗോട്ട് ജോയിൻ്റെ ഫിഗറാണ് ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സോക്കറ്റ് ആൻഡ് സ്പൈഗോട്ട് ജോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജോയിൻ്റ് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ഒരു പൈപ്പിൻ്റെ ഒരു എൻഡ് അല്ലെങ്കിൽ നോർമൽ എൻഡ് എന്ന് പറയും. നോർമൽ എൻഡ് ഓഫ് ദ വൺ പൈപ്പ് അല്ലെങ്കിൽ സ്പൈഗോട്ട്, അത് മറ്റേ എൻഡ് അതായത് സോക്കറ്റുമായിട്ട് സെൻറ്റർ ചെയ്തതിന് ശേഷം നമ്മളൊരു ഹെമ്പ് യാൺ യൂസ് ചെയ്ത് റാപ്പ് അറൗണ്ട്, അതായത് അതിനെ ചുറ്റിക്കെട്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഇടയിലുള്ള സ്പേസിൽ മോൾട്ടൺ ലെഡ് ഫില്ലർ മെറ്റീരിയലായിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ജോയിനിങ് പർപ്പസിന് മോൾട്ടൺ ലെഡ് ഫില്ലർ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജോയിൻറ്റ് അവിടെ ഉണ്ടാകുന്ന ആ ജോയിൻറ്റിനെ ടൈറ്റൺ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് കോൾക്കിൻ ടൂൾ ആൻഡ് ഹാമർ ആണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഇതിനകത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കാസ്റ്റ് ആൻഡ് പൈപ്സിലാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്തത്, എ ജോയിൻ യൂസ്ഡ് വെയർ പൈപ്സ് കോൺട്രാക്ട് ഡ്യൂ ടു അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ ചേഞ്ച്. ഓപ്ഷൻസ്: എക്സ്പാൻഷൻ ജോയിൻ, സ്ക്രൂഡ് ജോയിൻ, കോളാർ ജോയിൻ, AC പൈപ്പ് ജോയിൻ. ഇതിൻ്റെ ആൻസർ എക്സ്പാൻഷൻ ജോയിൻ്റ് ആണ്. ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നതാണ് എക്സ്പാൻഷൻ ജോയിൻ. അപ്പോൾ ഈ ഫിഗറിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ഒരു റബ്ബർ ഗ്യാസ്കേറ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ റബ്ബർ ഗ്യാസ്കേറ്റ് സോക്കറ്റിനും സ്പൈഗോട്ടിനും ഇടയിലുള്ള സ്പേസിൽ ടൈറ്റ്ലി ഇറക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്പേസിൽ ഫിക്സ് ചെയ്യാൻ കാരണം വാട്ടർ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ജോയിൻറ്റ് യൂസ് ചെയ്യുന്നത് on pipes exposed to considerable difference of temperature, allowing for free expansion or contraction without setting up thermal stresses in the pipes. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് എക്സ്പാൻഡ് ആകുമ്പം സോക്കറ്റിൻ്റെ ഫോർവേഡിലേക്ക് മൂവ് ചെയ്യുകയും അതുപോലെ തന്നെ പൈപ്പ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ ബാക്ക്വേഡിലേക്ക് മൂവ് ചെയ്യുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലാസ്റ്റിക് റബ്ബർ ഗ്യാസ്കേറ്റ് വാട്ടർ ടൈറ്റ് ആക്കി നിൽക്കുന്നു, ജോയിൻറ്റിനെ വാട്ടർ ടൈറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നു. Next question, a joint which can be used at places of vibrations or deflection of pipes occurs. Options: expansion joint, flanged joint, collar joint, AC pipe joint. ഇതിൻ്റെ ആൻസർ flanged joint ആണ്. flanged joint വളരെ റിജിഡും ഈസി ടു ഡിസ്മാൻഡിൽ ചെയ്യാൻ ഈസിയുമാണ്. ഇത് യൂസ് ചെയ്യുന്നത് ഒക്കേഷണലി റിപ്പയർ വർക്ക് ക്യാരി ഔട്ട് ചെയ്യുന്ന പമ്പിംഗ് ചേമ്പറിലോ പമ്പിംഗ് സ്റ്റേഷനിലോ ഫിൽറ്റർ പ്ലാന്റിലോ ഹൈഡ്രോളിക് ലബോറട്ടറി ബോയിലർ ഹൗസസിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻസ് എവിടെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു പൈപ്പ് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ജോയിൻറ്റ് യൂസ് ചെയ്യുന്ന പൈപ്പിൽ ഫ്ലെയിഞ്ചസ് ഉണ്ടായിരിക്കും ബോത്ത് എൻഡ്സ് ആയിട്ട്. അത് കാസ്റ്റ് ചെയ്യുകയോ സ്ക്രൂ ചെയ്യുകയോ വെൽഡ് ചെയ്തോ ആണ് വെക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഫ്ലെയിഞ്ചസിൻ്റെ ഇടയിൽ ഒരു റബ്ബർ ഗ്യാസ്കറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെക്കുന്നുണ്ട്, ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് ടൈറ്റൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ബോൾട്ട് ആൻഡ് നട്ട് യൂസ് ചെയ്തിട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ ടൈപ്പ് ഓഫ് ജോയിൻ വിച്ച് എൻഡ്സ് ഓഫ് പൈപ്സ് ഹാവ് ത്രെഡ്സ് ഓൺ ഔട്ട്സൈഡ് വൈൽ സോക്കറ്റ് ഓർ കപ്ലിംഗ് ഹാവ് ഇൻസൈഡ് ത്രെഡ്സ്. അതായത് പൈപ്പുകളുടെ എൻഡിലെ ത്രെഡ്സ് എന്ന് പറയുന്നത് ഔട്ട്സൈഡിലും വൈൽ മറ്റേ എൻഡ് അല്ലെങ്കിൽ സോക്കറ്റ് ഓർ കപ്ലിംഗ് എൻഡ് അവിടെ ഇൻസൈഡിലായിരിക്കും ത്രെഡ്സ്. അങ്ങനെ വരുന്ന ജോയിൻ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് ഇവിടെ എ സ്ക്രൂഡ് ജോയിൻ, ഫ്ലെയിഞ്ച്ഡ് ജോയിൻ, കോളാർ ജോയിൻ, AC പൈപ്പ് ജോയിൻ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ സ്ക്രൂഡ് ജോയിൻ്റ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സ്മോളർ ഡയമീറ്റർ ആയിട്ടുള്ള റോഡ് അയൺ അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് അയൺ പൈപ്സ് ജോയിൻ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ജോയിൻറ്റിൽ 2 ends of the pipes are threaded on the outside and on them a suitable joining compound should be used before screwing socket over it having corresponding threads from the inside. അതായത് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ത്രെഡ്സ് ഉള്ള രണ്ട് എൻഡ്സുകൾ തമ്മിൽ ഒരു ജോയിനിങ് കോമ്പൗണ്ട് യൂസ് ചെയ്തിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ ഒരു സോക്കറ്റ് അതിന് ശേഷമാണ് നമ്മൾ നെറ്റ്സ് ആൻഡ് ബോൾട്സ് യൂസ് ചെയ്തിട്ട് സ്ക്രൂ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, a type of joint commonly used for joining big diameter concrete and asbestos cement pipes. Big diameter ആയിട്ടുള്ള concrete and asbestos cement pipes join ചെയ്യാൻ യൂസ് ചെയ്യുന്ന ജോയിൻ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ: screwed joint, B flanged joint, C collar joint, D AC pipe joint. ഇതിൻ്റെ ആൻസർ collar joint ആണ്.
Here, a rubber gasket is placed between steel rings in the groove after bringing the ends of the two pipes in one level. ഒരേ ലെവലിൽ രണ്ട് പൈപ്സിനെ കൊണ്ടുവന്നതിന് ശേഷം ഒരു റബ്ബർ ഗ്യാസ്കേറ്റ് സ്റ്റീൽ റിങ്സിൻ്റെ ഇടയിലായിട്ട് പ്ലേസ് ചെയ്യുകയാണ്, ഇൻ ദ ഗ്രൂവിൽ പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ജോയിൻറ്റിൽ കോളർ പ്ലേസ് ചെയ്യും. അതായത് ബോത്ത് പൈപ്സിൽ സെയിം ലെവലിൽ കൊണ്ടുവന്ന ആ ഒരു ജോയിൻറ്റിൽ വെച്ചിട്ട് കോളർ പ്ലേസ് ചെയ്യും. അതിനുശേഷം സിമെൻറ്റ് മോട്ടർ 1:1 റേഷ്യോയിൽ ഈ ഗ്യാപ്പിൽ, അതായത് പൈപ്പിനും കോളറിനും ഇടയിൽ വരുന്ന ആ ഗ്യാപ്പിൽ ഫിൽ ചെയ്യുകയാണ് ഈ ഒരു കോളർ ജോയിൻറ്റിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ ജോയിൻ വിച്ച് ഈസ് ഓൾസോ കോൾഡ് ആസ് യൂണിവേഴ്സൽ ജോയിൻ. ഓപ്ഷൻസ്: എക്സ്പാൻഷൻ ജോയിൻ, ഫ്ലെക്സിബിൾ ജോയിൻ, കോളർ ജോയിൻ, ഫ്ലെയിം ജോയിൻ. ഇതിൻ്റെ ആൻസർ ഫ്ലെക്സിബിൾ ജോയിൻ്റ് ആണ്. ഇപ്പം ഫ്ലെക്സിബിൾ ജോയിനിൻ്റെ മറ്റൊരു പേരാണ് യൂണിവേഴ്സൽ ജോയിൻ, ഓൾസോ നോൺ ആസ് ബോൾട്ട് ആൻഡ് സോക്കറ്റ് ജോയിൻ. അതായത് ഇതിന് ബോൾട്ടും സോക്കറ്റ് എൻഡും ഉണ്ട്. ഇതിൽ സോക്കറ്റ് എൻഡ് എന്ന് പറയുന്നത് സ്പെറിക്കൽ ഷേപ്ഡും അതുപോലെ തന്നെ അതർ എൻഡായ സ്പൈഗോട്ട് എൻഡും പ്ലെയിൻ ഷേപ്ഡുമാണ്. ആ സ്പൈഗോട്ട് എൻഡിന് ബീഡ്സ് ഉണ്ടായിരിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിനിങ് അസംബ്ലിക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കേർവ്സിലൊക്കെ പൈപ്പ് ലേ ചെയ്യാനും അതുപോലെ തന്നെ സെറ്റിൽമെൻ്റ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് ഫ്ലെക്സിബിൾ ജോയിൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അണ്ടർ വാട്ടർ, സബ്മേർജ്ഡ് അണ്ടർ വാട്ടറിൽ ലേ ചെയ്യുന്ന പൈപ്സിനും ഈ ഒരു ജോയിൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പിൻ്റെ കേസിൽ, ഈ ഒരു ജോയിനിൻ്റെ കേസിൽ ഇതിൻ്റെ വൺ എൻഡ് ഓഫ് ദ പൈപ്പ്, അതായത് ഏതെങ്കിലും ഒരു പൈപ്പ് എന്ന് പറയുന്നത് ഇനി ഡിഫ്ലക്ഷൻ അണ്ടർഗോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോയിൻ്റെ ബോൾ ഷേപ്ഡ് പോർഷൻ ഇൻസൈഡ് ദ സോക്കറ്റിലേക്ക് മൂവ് ചെയ്യുകയും അങ്ങനെ ജോയിൻറ്റിനെ വാട്ടർ പ്രൂഫ് ആക്കി നിലനിർത്തുകയും ചെയ്യുന്നു. 7th question, a join used when ends of pipes are plain or spigot. Options: expansion join, flexible join, collar join, mechanical join. അതിൻ്റെ ആൻസർ മെക്കാനിക്കൽ ജോയിൻ്റ് ആണ്. അപ്പോൾ മെക്കാനിക്കൽ ജോയിൻ്റ് എന്താണെന്ന് നോക്കാം. മെക്കാനിക്കൽ ജോയിൻ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് കാസ്റ്റ് അയൺ, സ്റ്റീൽ, റോട്ട് ആൻഡ് പൈപ്സിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. മെയിൻലി രണ്ട് തരമുണ്ട്. ഒന്ന് ഡ്രസ്സർ കപ്ലിംഗ് ജോയിൻറ്റും രണ്ട് വിക്ടോളിക് ജോയിൻറ്റുമാണ്. ഈ ഡ്രസ്സർ കപ്ലിംഗ് ജോയിൻറ്റിൻ്റെയും വിക്ടോളിക് ജോയിൻറ്റിൻ്റെ ഫിഗറാണ് ഫിഗർ 9 and 8 കാണിച്ചിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ സെക്കൻഡ് കാണിച്ചിരിക്കുന്നതാണ് ഡ്രസ്സർ കപ്ലിംഗ് ജോയിൻറ്റ്. ആദ്യത്തേത് വിക്ടോളിക് ജോയിൻ്റ് ആണ്. അപ്പോൾ ഡ്രസ്സർ കപ്ലിംഗ് ജോയിൻറ്റിൽ 3 പോർഷൻസ് ആണുള്ളത്. 1 മിഡിൽ റിങ്ങും 2 ഫോളോവർ റിങ്ങും 2 റബ്ബർ ഗ്യാസ്കേറ്റുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതൊരു വാട്ടർ ടൈറ്റ് ജോയിൻ്റ് ആണ്. സ്ട്രോങ് ആൻഡ് റിജിഡ് ജോയിൻ്റ് ആണ്. വൈബ്രേഷൻസ് ആൻഡ് ഷോക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ളതുമാണ്. യൂസ് ചെയ്യുന്നത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു ക്യാരിങ് വാട്ടർ ലൈൻസ് ഓവർ ബ്രിഡ്ജസ് വെയർ വൈബ്രേഷൻസ് ഓക്കേഴ്സ്. ഇനി വിക്ടോളിക് ജോയിൻ്റ് എന്ന് പറയുന്നത് ഷോക്കിനെയും വൈബ്രേഷൻസിനെയും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ളതാണ്. അതുപോലെ തന്നെ ഫ്രീ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ ആൻഡ് ഡിഫ്ലക്ഷൻസ് അലോ ചെയ്യുന്ന തരത്തിലുള്ള ജോയിൻറ്റുമാണ്. ഇത് യൂസ് ചെയ്യുന്നത് കാസ്റ്റ് അയൺ, റോട്ട് ആൻഡ് പൈപ്സ് ലൈൻ ഇൻ എക്സ്പോസ് പ്ലേസസിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് സോൾവൻറ്റ് സിമെൻറ്റ് ജോയിൻറ്റ് എന്താണെന്ന് നോക്കാം. സോൾവൻറ്റ് സിമെൻറ്റ് ജോയിൻറ്റ് ഒരു സ്ട്രോങ് ആൻഡ് കൺസിസ്റ്റൻറ്റ് ജോയിൻ്റ് ആണ്. ഇത് നമ്മൾ പൈപ്പ് ടു പൈപ്പ്, ഫിറ്റിംഗ് ടു ഫിറ്റിംഗ് ഓർ പൈപ്പ് ടു ഫിറ്റിംഗ് കോമ്പിനേഷൻസിലാണ് യൂസ് ചെയ്യുന്നത്. അതൊരു ട്രേഡ് നെയിമിൽ വരുന്നതാണ് ഫിനോലെക്സ് സോൾവൻറ്റ് സിമെൻറ്റ്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന അഗ്രികൾച്ചർ, സാനിറ്റേഷൻ, PVC-U ആൻഡ് CPVC പ്ലംബിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഈ സ്റ്റോൺ വെയർ പൈപ്പാണ്. SW പൈപ്സ് എന്നും പറയാറുണ്ട്. ഗുഡ് ക്വാളിറ്റി ക്ലേയിൽ നിന്നാണ് ഇത് ഒബ്റ്റെയിൻ ചെയ്യുന്നത്. കിലിൻ ഹീറ്റഡ് ആണ്. അതുപോലെ തന്നെ ഗ്ലേസിംഗ് ഒബ്റ്റെയിൻ ചെയ്യുന്നത് ബൈ ദ ആക്ഷൻ ഓഫ് ഫ്യൂംസ് ഓഫ് വോളറ്റൈസ്ഡ് കോമൺ സാൾട്ട് ഓൺ പൈപ്പ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇവിടെ പൈപ്പ് അവൈലബിൾ ആയിട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത് 600 mm. അതുപോലെ തന്നെ ഡയമീറ്റർ വേരീസ് ഫ്രം 100 to 600 mm. അതുപോലെ തന്നെ ജോയിനിങ് ഈസ് മെയ്ഡ് ഈസി ബൈ യൂസിങ് SW കോൺസെൻട്രിക് ടേപ്സ്, ടീസ്, ജംഗ്ഷൻ ബെൻഡ്സ് ഓഫ് 90 degree, 45 degree, 22 1/2 degree. അതായത് നമ്മളിവിടെ സ്റ്റോൺ വെയർ പൈപ്സിൻ്റെ കേസിൽ ജോയിനിങ് നടത്താനായിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ് SW, അതായത് സ്റ്റോൺ വെയർ കോൺസെൻട്രിക് ടേപ്സ് യൂസ് ചെയ്യുന്നുണ്ട്. T ജംഗ്ഷൻസ് ഉണ്ട്. അതുപോലെ ബെൻസ് ഓഫ് T ജംഗ്ഷൻ ബെൻസ് ഓഫ് 90, 45, 22 1/2 degree ബെൻസും യൂസ് ചെയ്യുന്നുണ്ട്. 8th question, socket and spigot joint is also known as. Options: expansion joint, flexible joint, stone wear pipe joint, mechanical joint. ഇതിൻ്റെ ആൻസർ സ്റ്റോൺ വെയർ പൈപ്പ് ജോയിൻ്റ് ആണ്. അപ്പോൾ സ്റ്റോൺ വെയർ പൈപ്പ് ജോയിൻറ്റിൻ്റെ മറ്റൊരു പേരാണ് സോക്കറ്റ് ആൻഡ് സ്പൈഗോട്ട് ജോയിൻറ്റ്. അപ്പോൾ ഈ ഒരു ജോയിൻറ്റിൽ 1:1 സിമെൻറ്റ് മോട്ടാർ സോക്കറ്റിൽ 45 degree ആംഗിളിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇത് അണ്ടർഗ്രൗണ്ട് ഡ്രെയിനേജിലാണ് മോസ്റ്റ്ലി നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റോൺ വെയർ പൈപ്സിൽ നമ്മൾ എടുക്കുന്ന ടെസ്റ്റ് ഓൺ സ്റ്റോൺ വെയർ പൈപ്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രോളിക് ടെസ്റ്റ്, ആസിഡ് റെസിസ്റ്റൻറ്റ് ടെസ്റ്റ്, ആൽക്കലി റെസിസ്റ്റൻറ്റ് ടെസ്റ്റ്, ക്രഷിംഗ് സ്ട്രെങ്ത് ടെസ്റ്റ് ഇവയാണ്. അതുപോലെ തന്നെ ഇത് സ്പെസിഫൈ ചെയ്യുന്ന IS കോഡ് എന്ന് പറയുന്നത് IS 651. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. 9th question, permissible tolerance for 150 mm internal diameter pipe. Options: 3 mm, 5 mm, 6 mm, 8 mm. ഇതിൻ്റെ ആൻസർ 5 mm ആണ്.
അപ്പോൾ നമുക്കൊരു ടേബിൾ നോക്കാം. ഈ ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്. പെർമിസിബിൾ ടോളറൻസ് ഫോർ ഇന്റേണൽ ഡയമീറ്റർ പൈപ്പിൻ്റെ ടേബിളാണ്. അതിൽ പ്രകാരം 100 mm ഡയമീറ്റർ ഉള്ള പൈപ്പിൻ്റെ പെർമിസിബിൾ ടോളറൻസ് എന്ന് പറയുന്നത് 3 mm ആണ്. അതുപോലെ തന്നെ 150 ആണെന്നുണ്ടെങ്കിൽ 5 mm, 200 to 230 ആണെന്നുണ്ടെങ്കിൽ 6 mm, 250 to 350 ആണെന്നുണ്ടെങ്കിൽ 8 mm, 400 to 450 ആണെന്നുണ്ടെങ്കിൽ 10 mm, 500 to 600 റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ 12 mm ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വയ്ക്കുക. 10th question. IS code for sand cast iron spigot and socket, soil and waste, ventilating pipe fittings and accessories. Options: IS 3989, IS 1719, IS 619, IS 1720. ഇതിൻ്റെ ആൻസർ IS കോഡ് 1719 ആണ്. അപ്പോൾ IS കോഡ് 1719 പ്രതിപാദിക്കുന്നതാണ് സാൻഡ് കാസ്റ്റ് അയൺ സ്പൈഗോട്ട് പൈപ്പിൻ്റെ കോഡ്. അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സ് ആൻഡ് ആക്സസറീസും അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ IS 3989 എന്ന് പറയുന്ന കോഡ് പ്രതിപാദിക്കുന്നത് സെൻട്രിഫ്യൂഗലി കാസ്റ്റ് ഓർ സ്പൺ ടൈപ്പ് പൈപ്സിനാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സ് ആൻഡ് ആക്സസറിയിലും അത് ഇൻക്ലൂഡാണ്. ഇനി സാൻഡ് കാസ്റ്റ് അയൺ പൈപ്സ് അവൈലബിൾ ആയിട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത് 1.5 മീറ്റർ, 1.75 മീറ്റർ, 2 മീറ്റർ, 2.5 മീറ്റർ, 3 മീറ്റർ ലെങ്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 11th question. For 100 mm nominal bore diameter spun pipes, thickness given is. Options: 4 mm, 5 mm, 3.5 mm, 8 mm. ഇതിൻ്റെ ആൻസർ 4 mm ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് ടേബിൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. സാൻഡ് കാസ്റ്റ് അയൺ പൈപ്സിൻ്റെയും കാസ്റ്റ് അയൺ ഓർ സ്പൺ പൈപ്സിൻ്റെയും നോമിനൽ ഡയമീറ്റർ ഓഫ് ദ ബോറും തിക്നെസ്സും ആണ് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത്. ഇതിൽ സാൻഡ് കാസ്റ്റ് അയൺ പൈപ്സ് പഠിക്കാൻ എളുപ്പമാണ്. അതിൻ്റെ ബോർ ഡയമീറ്റർ 50, 75, 100, 150 റേഞ്ചിലാണ് വരുന്നത്. അതിന് 4നും സെയിം തിക്നെസ് ആണ് കൊടുക്കുന്നത്, 5 mm ആണ്. അതുപോലെ തന്നെ കാസ്റ്റ് അയൺ ഓർ സ്പൺ പൈപ്സിൻ്റെ കേസിൽ നോമിനൽ ബോർ ഡയമീറ്റർ 50 mm വരുന്നിടത്ത് തിക്നെസ് കൊടുക്കുന്ന 3.5 mm, 75 mm ആണെങ്കിൽ അതും സെയിം തന്നെയാണ്, 3.5 mm. പിന്നെ മാറ്റം വരുന്നത് 100 mm വരുമ്പോൾ അത് 4 ആകും, 150 ആണെങ്കിൽ 5 ആകും. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ഈസ് ആംഗിൾ ഓഫ് ബ്രാഞ്ചസ് കോമൺലി യൂസ്ഡ് ആവും. ഓപ്ഷൻസ്: 45 ഡിഗ്രി, 70 ഡിഗ്രി, 80 ഡിഗ്രി, ബി 45 ഡിഗ്രി, 75 ഡിഗ്രി, 80 ഡിഗ്രി, സി 45 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി, ആൻഡ് ഡി 45 ഡിഗ്രി, 60 ഡിഗ്രി, 80 ഡിഗ്രി. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 45 ഡിഗ്രി, 70 ഡിഗ്രി, 80 ഡിഗ്രി റേഞ്ചിലാണ് ആംഗിൾ ഓഫ് ബ്രാഞ്ചസ് കൊടുക്കുന്നത്. ഈ ആംഗിൾ ഓഫ് ബ്രാഞ്ചസ് യൂസ് ചെയ്യുന്നത് വേസ്റ്റ് പൈപ്പിൽ നിന്നുള്ള ഡിസ്ചാർജ് റിസീവ് ചെയ്യിക്കാനോ അല്ലെങ്കിൽ ഒരു കണക്ഷൻ ടു ആൻറ്റി സൈഫനേജ് വെൻറ്റ് പൈപ്പുമായിട്ട് കണക്ഷൻ കൊടുക്കാനോ ആണ്. മെയിൻലി രണ്ട് തരമാണ് ഉള്ളത്, ഈക്വൽ ആൻഡ് അൺഈക്വൽ ബ്രാഞ്ചസ്. എക്സാമ്പിൾ 50 × 50 mm ആണ് ഈക്വൽ ബ്രാഞ്ചസ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ അൺഈക്വൽ ആണെന്നുണ്ടെങ്കിൽ 75 × 50 mm. ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ആംഗിൾ ഓഫ് ബെൻഡ്സ് യൂസ്ഡ് ആർ. ഓപ്ഷൻസ്: 15 ഡിഗ്രി, 45 ഡിഗ്രി, 70 ഡിഗ്രി, ഓൾ ഓഫ് ദി അബവ്. ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓൾ ഓഫ് ദി അബവ് ആണ്. ബെൻഡ് ആംഗിൾ വേരി ചെയ്യുന്ന ആംഗിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. 15 ഡിഗ്രി, 30 ഡിഗ്രി, 45 ഡിഗ്രി, 60 ഡിഗ്രി, 70 ഡിഗ്രി, 80 ഡിഗ്രി ആൻഡ് 87 ഡിഗ്രിയിൽ ബെൻഡ് ആംഗിൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഈസ് ട്രാപ്സ് ആണ്. ട്രാപ്സ് ഈസ് യൂസ്ഡ് ടു പ്രിവെൻറ്റ് ഫൗൾ എയർ പാസിംഗ് ഇൻ ടു ബിൽഡിങ്സ്. മെയിൻലി 3 തരമുണ്ട്: പി ട്രാപ്പ്, ക്യൂ ട്രാപ്പ് ആൻഡ് എസ് ട്രാപ്പ്. അതുപോലെ തന്നെ ഫ്ലോർ ട്രാപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചൺസിൽ, ബാത്റൂംസ് ആൻഡ് കോറിഡോഴ്സിലാണ് യൂസ് ചെയ്യുന്നത്. സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. താങ്ക് യു.